ഹോണർ 50 സീരീസിൽ ഹോണർ ലോഞ്ച് ചെയ്യാൻ പോകുന്ന മൂന്ന് സ്മാർട്ട് ഫോണുകളാണ് ഒന്ന് ഹോണർ 50 SE, ഹോണർ 50 5G, ഹോണർ 50 Pro 5G എന്നീ സ്മാർട്ട് ഫോണുകൾ. ഇതിൽ ഫ്ലാഗ്ഷിപ്പ് ലെവലായിട്ടുള്ള രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഒന്ന് ഹോണർ 50 5G, ഹോണർ 50 Pro 5G എന്നീ സ്മാർട്ട് ഫോണുകൾ. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ രണ്ട് സ്മാർട്ട് ഫോണുകളുടെ സ്പെസിഫിക്കേഷൻസ് ആണ്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം തന്നെ അറിയേണ്ടത് ഹോണർ എന്ന് പറയുന്നത് ഹുവായിയുടെ സബ് ബ്രാൻഡായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഗൂഗിളിൻ്റെ പല ആപ്സുകളും അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ആപ്പുകളൊന്നും അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്നും നമുക്ക് ഹോണർ സ്മാർട്ട് ഫോണുകൾ ലഭിച്ചുകൊണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹോണറിന് വളരെയധികം താഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു ഹോണർ എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പോൾ ഹുവായിൽ നിന്നും മാറിക്കൊണ്ട് ഒരു സിംഗിൾ കമ്പനിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വട്ടം ഗൂഗിൾ ആപ്സും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതെന്തിനാണ് നിങ്ങൾ അറിയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും ഹോണർ സ്മാർട്ട് ഫോണുകൾ എടുക്കാൻ നിങ്ങൾ ഒരു താല്പര്യമില്ലായ്മ കാണിക്കേണ്ട എന്ന് വെച്ചാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നൽകിയത്. സോ നമുക്ക് നേരെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കാം. സോ ആദ്യം തന്നെ ഹോണർ പ്രോ 5G സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ 6.67 ഇഞ്ചിൻ്റെ ഒരു ഫുൾ HD+ OLED ഡിസ്പ്ലേയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സോ 120Hz റിഫ്രഷ് റേറ്റ് ലഭിക്കും എന്നൊരു ലീക്ഡ് സ്പെസിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൺഫേം ചെയ്യാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 187 ഗ്രാം ആണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന OS ആൻഡ്രോയിഡ് ലെവലിലാണ് ഔട്ട് ഓഫ് ദ ബോക്സ് തന്നെ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മാജിക് UI 4.2 ആണ് ഇവിടെ യൂസ് ചെയ്യുന്ന OS എന്ന് പറയുന്നത്. പിന്നീട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ചിപ്സെറ്റ് Snapdragon 778G എന്ന് പറയുന്ന ചിപ്സെറ്റാണ്. സോ ഇതൊരു 5G ചിപ്സെറ്റാണ്. പിന്നീട് ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഫോണും ആണ്. അതുപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ക്യാമറ സെറ്റപ്പ് എന്ന് പറയുന്നത് ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. 108MP പ്രൈമറി സെൻസറാണ്. സോ ഇതൊരു സാംസങ് സെൻസർ ആവാനാണ് ചാൻസ്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ കൂടുതലും ക്യാമറയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടുവരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്, അല്ലെങ്കിൽ ഈ ഒരു 50 സീരീസ് കൂടുതലും ക്യാമറയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് സെൻസറുകളെന്ന് പറയുന്നത് ടെലിഫോട്ടോയും മാക്രോയും ഡെപ്ത് സെൻസറും കാണും എന്നൊരു റൂമറുണ്ട്. സോ എന്തായാലും ക്വാഡ് ക്യാമറ ആയതുകൊണ്ട് ഈ ഒരു സെൻസേഴ്സ് വരാനാണ് കൂടുതലും ചാൻസ്. പിന്നീട് ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഡുവൽ ക്യാമറ സെറ്റപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 32MP പ്രൈമറി സെൻസറാണ് ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 12MP ഒരു സെൻസറും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററി കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് 4000mAh ബാറ്ററിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ 100W ഫാസ്റ്റ് ചാർജിങ്ങും ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ സ്മാർട്ട് ഫോൺ തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇത്ര അത്യാവശ്യം നല്ല സ്പെക്കുണ്ട്. ഇതൊരു റീസണബിൾ പ്രൈസിലും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും മാർക്കറ്റ് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെ ആയിരിക്കും ഹോണർ 50 Pro എന്ന് പറയുന്നത്. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഹോണർ 50 5G എന്ന സ്മാർട്ട് ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസ് ആണ്. സോ ഒന്നറിയുക, എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്പെസിഫിക്കേഷൻസ് ഹോണർ 50 5G നമുക്ക് ലഭിക്കുന്നുണ്ട്. ആകെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയിൽ മാത്രമാണ്. സോ വീഡിയോ എനിക്ക് വലിച്ചു കിട്ടേണ്ട കാരണമില്ലല്ലോ. കാരണം ഈ സ്പെസിഫിക്കേഷൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കുന്നത്. ആകെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയിൽ ഇവിടെ ഒരു സിംഗിൾ ക്യാമറ മാത്രമേ ഉള്ളൂ. 32MP ഒരു പ്രൈമറി സെൻസർ മാത്രം ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ബാക്കി എല്ലാ കാര്യങ്ങളും, ചിപ്സെറ്റ് ആണെങ്കിലും സ്ക്രീൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും, പിന്നെ സ്ക്രീന് 6.57 ഇഞ്ച് ആണ് ഇവിടെ വരുന്നത്. സോ ഈ ഒരു രണ്ട് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സ്ക്രീൻ റേഷ്യോ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാമറ മാത്രമേ ഫ്രണ്ടിൽ വരുന്നുള്ളൂ. സോ വേറെ ചേഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല. സോ എന്തിനാണ് വെറുതെ വീഡിയോ ലെങ്ത് ആയിക്കൊണ്ട് പോകുന്നത്? സോ അത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ഗുഡ് ബൈ.